हेलो माय डियर स्टूडेंट्स, अगेन वेलकम बैक टू अवर एमर्जिंग ट्रेंड्स इन मैनेजमेंट। नापत्तेटाम सेशन नाम कई क्लास टोटल क्वालिटी मैनेजमेंटि मॉडल कैकदम आॉडल्स नाम कॉडल्स नरते कल नमुक ई बिजनेस एक्सलेंस मॉडल्स चल एक्साम एक्सप्लेन इन डीटेल द बिजनेस एक्सलेंस मॉडल्स मॉडल्स दैट इज मैल्कम बैलरिज अवार्ड क्राइटेरिया यूरोपियन फाउंडेशन फॉर क्वालिटी मैनेजमेंट सिंगापुर क्वालिटी अवार्ड मॉडल कैनेडियन मॉडल ऑस्ट्रेलियन क्वालिटी अवार्ड क्राइटेरिया एंड बीपीआईआर मॉडल ई आर मॉडल नाम बिजनेस एक्सलेंस मॉडल्स ओके അത് കൂടാതെയുള്ള അഡീഷണൽ മോഡൽസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ മൊത്തം 9 മോഡൽസ് ആണ് ഈ ഒരു ചാപ്റ്ററിൽ കാണുന്നത്. 6 എണ്ണത്തിന് ഒന്നിച്ച് നമ്മൾ ബിസിനസ് എക്സലൻസ് മോഡൽ എന്ന് പറയുന്നു. ഇനി ഒരു തനതായിട്ടുള്ള ഒരു മോഡലാണ് ഡെമിംഗ് ഫിലോസഫി. ശരിക്കും വളരെ പോപ്പുലർ ആയിട്ടുള്ളതും ദ ബെസ്റ്റ് ക്വാളിറ്റി അവാർഡ് പ്രൈസ് ആണ് നമ്മളുടെ ഈ ഡെമിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഇതുവരെ ക്വാളിറ്റി ഒരു ചരിത്രത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ, കാരണം Japanese Union of Scientists and Engineers JUS ആണ് ഈ ഒരു പ്രൈസ് വ്യക്തികൾക്കും കമ്പനീസിനും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് ക്വാളിറ്റി മാനേജ്മെൻറ്റ് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെൻറ്റ് നയിക്കുന്ന ഏതൊരു കമ്പനീസിനും വ്യക്തികൾക്കും കൊടുക്കുന്ന ഒരു പ്രൈസാണ് ഡെമിംഗ് പ്രൈസ്. ഓക്കെ, ഡബ്ല്യു എഡ്വാർഡ് ഡെമിംഗ് എന്ന് പറഞ്ഞൊരു എക്സ്പേർട്ട്, അമേരിക്കൻ ക്വാളിറ്റി എക്സ്പേർട്ടാണ് അദ്ദേഹം. നമ്മളെ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ജപ്പാനിലേക്ക് സെൻസസ് എടുക്കാൻ വേണ്ടി ചെന്നതാണ്. അവസാനം അദ്ദേഹം അവിടുത്തെ സുപ്രീം ക്വാളിറ്റി ഗുരു ആയിട്ട് മാറി. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ക്വാളിറ്റി ഫിലോസഫീസ് നമ്മളുടെ ജപ്പാൻ കമ്പനീസ് ആയിട്ടുള്ള ടൊയോട്ട, ഫിജി ആൻഡ് സോണി ഇവരെല്ലാം ഫോളോ ചെയ്ത് അവർ ഗ്ലോബൽ മാർക്കറ്റിലെ ഡോമിനൻ്റ് ലീഡേഴ്സ് ആയിട്ട് മാറി. ഇത് കണ്ടപ്പോൾ നമ്മളുടെ അമേരിക്കൻ യൂറോപ്യൻ കൺട്രീസിന് ഈ പറയുന്ന ക്വാളിറ്റി റെവല്യൂഷനെ അവർക്ക് തള്ളി, ഐ മീൻ അവർക്കത് ഇഗ്നോർ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഓക്കെ, പിന്നീട് അവരും ഈ പറഞ്ഞ ക്വാളിറ്റി ഫിലോസഫീസ് ഫോളോ ചെയ്തു തുടങ്ങി എന്ന് ചുരുക്കം. ഇദ്ദേഹം നമ്മളുടെ എഡ്വാർഡ് ഡെമിംഗ് അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൽ ഔട്ട് ഓഫ് ക്രൈസിസ് എന്ന് പറഞ്ഞ ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ഫിലോസഫീസ് സമ്മറൈസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് പ്ലാൻ, ഡു, ചെക്ക്, ആക്ട് എന്ന് പറഞ്ഞൊരു സൈക്കിൾ ജാപ്പനീസിന് കമ്പനീസിന് പ്രത്യേകിച്ചും കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്വാളിറ്റി പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച് ഏതൊരു കമ്പനിയും മാറ്റങ്ങൾക്ക് പ്ലാൻ ചെയ്യണം, ആ മാറ്റങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം, അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കി എഗെയിൻ പ്ലാൻ ചെയ്ത് ആക്ട് ചെയ്യുക. ആ രീതിയിലാണ് അത്. കണ്ടിന്യൂസ് ആൻഡ് പോസിറ്റീവ് ആയിട്ടുള്ള ഗ്രോത്തിന് ഈ പ്ലാൻ, ഡു, ചെക്ക്, ആക്ട് സൈക്കിൾ വളരെ അഭികാമ്യമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. ഓക്കെ, നമ്മൾ ആദ്യം കാണുന്നത് ഡെമിംഗ് സൈക്കിളാണ്, പ്ലാൻ, ഡു, ചെക്ക് ആൻഡ് ആക്ട് സൈക്കിൾ. ഇനി നമ്മുടെ ഡെമിംഗ് ഫിലോസഫി എന്ന് പറയുന്നത് 14 ക്വാളിറ്റി മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് ആയിട്ടാണ് സമ്മറൈസ് ചെയ്തേക്കുന്നത്. ആ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യത്തെ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഈ പറയുന്ന സ്ഥിരമായിട്ട് പ്രോഡക്റ്റിലും സർവീസിലും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് നമ്മുടെ കോമ്പറ്റീറ്റീവ്നെസ് ലെവൽ ഹൈ ആക്കണം. അതിലൂടെ ആയിരിക്കണം നമ്മൾ നല്ല ജോബ്സ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ പ്രിൻസിപ്പിൾ പറയുന്നത് നമ്മുടെ ഓർഗനൈസേഷന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ പുതിയ ഫിലോസഫികൾ അഡോപ്റ്റ് ചെയ്യണം, കാരണം അതായിരിക്കും നമുക്ക് ഇപ്പോഴത്തെ പുതിയ എക്കണോമിക് ഏജിൽ ഉചിതമായിട്ടുള്ളത്. അങ്ങനെയുള്ള നമ്മളുടെ പുതിയ ഫിലോസഫികളിലൂടെ നമുക്ക് ഫോം ചെയ്യുന്ന ചാലഞ്ചുകൾ നമ്മൾ ഏറ്റെടുക്കണം. ആ പുതിയ ഫിലോസഫി ശരിയായ രീതിയിൽ പഠിച്ച് അതിനുള്ള റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ചേഞ്ചിന് ആവശ്യമായിട്ടുള്ള ലീഡർഷിപ്പും ഫോം ചെയ്യണം. അതാണ് രണ്ടാമത്തെ പ്രിൻസിപ്പിൾ. ഇനി മൂന്നാമത്തെ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഇൻസ്പെക്ഷന് വേണ്ടി മാത്രം ക്വാളിറ്റി ഫോം ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ഇൻസ്പെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെ എലിമിനേറ്റ് ചെയ്യുക. എപ്പോഴും പ്രോഡക്റ്റിൽ നമ്മൾ ക്വാളിറ്റി നല്ലത് ബിൽഡ് ചെയ്തിട്ട് ആ ക്വാളിറ്റി ചെക്ക് ചെയ്യാനുള്ള ഇൻസ്പെക്ഷൻസ് ആണ് ഫോം ചെയ്യേണ്ടത്. അതാണ് മൂന്നാമത്തെ പ്രിൻസിപ്പിൾ. നാലാമത്തെ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഒരു ബിസിനസ് കൺസേൺഡ് പ്രൈസ് ടാഗ് നോക്കിയിട്ട് അവർക്ക് അവാർഡ് ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്ന പ്രാക്ടീസ് നിർത്തുക.
എത്ര കണ്ട് കോസ്റ്റ് മിനിമൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഒരു സിംഗിൾ സപ്ലയറിനെ തന്നെ ആശ്രയിക്കുക, ലോങ് ടേം റിലേഷൻഷിപ്പ് അവരായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, നല്ല ലോയൽറ്റിയും ട്രസ്റ്റുമുള്ള റിലേഷൻഷിപ്പാണ് അവരായിട്ട് ഫോം ചെയ്യേണ്ടത്. അതാണ് നാലാമത്തെ പ്രിൻസിപ്പിൾ. അഞ്ചാമത്തെ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് നമ്മൾ പ്രൊഡക്ഷൻ സിസ്റ്റത്തിലും സർവീസ് സിസ്റ്റത്തിലും ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്ന് നമ്മുടെ ക്വാളിറ്റിയിലും പ്രൊഡക്ടിവിറ്റിയിലും എപ്പോഴും ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണിച്ചുകൊണ്ടിരിക്കണം. അതുമാത്രമല്ല, സ്ഥിരമായിട്ട് തന്നെ കോസ്റ്റ് നമ്മൾ ഡിക്രീസ് ചെയ്യണം. ഓക്കെ, ഡെമിങ്ങിൻ്റെ ആറാമത്തെ പ്രിൻസിപ്പിൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓൺ ദി ജോബ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എല്ലാ ഓർഗനൈസേഷനിലും ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് ജോബ് ടൈമിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുക. പിന്നെ ലീഡർഷിപ്പ്, നല്ല ലീഡർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുക. പ്രത്യേകിച്ചും സൂപ്പർവിഷൻ വരുമ്പോൾ അത് ശരിക്കും ഈ പറയുന്ന വർക്കേഴ്സ്, ഈ പറയുന്ന മെഷീൻസും അതിൻ്റെ സാമഗ്രികളൊക്കെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാനുള്ള നല്ല സൂപ്പർവിഷൻ, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഓവർഹോൾ എന്ന് വെച്ചാൽ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായി ചെയ്തു തീർക്കാനുള്ള സൂപ്പർവിഷൻ, പിന്നെ നല്ല പ്രൊഡക്ഷൻ വർക്കേഴ്സിന് പ്രത്യേകിച്ച് സൂപ്പർവിഷൻ. അപ്പോൾ അങ്ങനെ നല്ല ലീഡർഷിപ്പ്, സൂപ്പർവിഷനിലൂടെ നല്ല ലീഡർഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. പിന്നെ ഈ പറയുന്ന എംപ്ലോയീസിൻ്റെ മനസ്സിൽ നിന്ന് ആ പേടി ഇല്ലാതാക്കുക. അവർ ആ പേടി ഇല്ലാതാക്കുമ്പോൾ തന്നെ അവർ നന്നായിട്ട് ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ്സ് തമ്മിലുള്ള ബാരിയേഴ്സ്, തടസ്സങ്ങളൊക്കെ മാറ്റി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലുള്ള ആൾക്കാർ ഒരു ടീമായിട്ട് ഫോം ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റിസർച്ചിലുള്ള ആൾക്കാർ, പ്രൊഡക്ഷൻ ഡിസൈനിലുള്ളവർ, സെയിൽസിലുള്ളവർ, പ്രൊഡക്ഷനിലുള്ളവർ, ഇവരെല്ലാം ഒരു ടീമായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് പ്രൊഡക്ഷനിൽ പ്രത്യേകിച്ചും വരാൻ പോകുന്ന പ്രോബ്ലത്തിനെ കുറിച്ച് അവർക്ക് നേരത്തെ നോക്കിക്കാണാനും അതെങ്ങനെയൊക്കെ ഓവർകം ചെയ്യാമെന്നുള്ള ഐഡിയാസ് കിട്ടും. പിന്നെ എപ്പോഴും വല്ലാതെ ഈ സ്ലോഗൻസ്, നമ്മുടെ കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള സ്ലോഗൻസും അതുപോലെ ഒരുപാട് പ്രചോദനങ്ങൾ, ഇതൊന്നും നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതൊക്കെ എലിമിനേറ്റ് ചെയ്യുക, അത് കഴിവതും ഒഴിവാക്കാനാണ് പറയുന്നത്. നമ്മളെപ്പോഴും വർക്ക് ഫോഴ്സിനോട് പറയേണ്ടത് സീറോ ഡിഫെക്ട്സ് ആൻഡ് ന്യൂ ലെവൽസ് ഓഫ് പ്രൊഡക്ടിവിറ്റിയാണ് അവരോട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് പറയേണ്ടത്. ഒരുപാട് ഈ പ്രചോദനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഉണ്ടാവുക. അതിലൂടെ നമുക്കൊരുപാട് ലോ ക്വാളിറ്റി, ലോ പ്രൊഡക്ടിവിറ്റിയാണ് ഫോം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ വർക്ക് ഫോഴ്സിൻ്റെ പവർ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ അവരോട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സീറോ ഡിഫെക്ട്സ് ആൻഡ് ന്യൂ ലെവൽ ഓഫ് പ്രൊഡക്ടിവിറ്റി ആണെന്നാണ് പറയേണ്ടത്. ഓക്കെ, ഡെമിങ്ങിൻ്റെ പ്രിൻസിപ്പിൾസിൽ 11-ാമത്തെ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന വർക്ക് സ്റ്റാൻഡേർഡ്സ്, മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ്സ്, മാനേജ്മെൻറ്റ് ബൈ നമ്പേഴ്സ്, ന്യൂമറിക്കൽ ഗോൾസ്, ഇതെല്ലാം എലിമിനേറ്റ് ചെയ്തിട്ട് അതിന് പകരം ലീഡർഷിപ്പ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. പിന്നെ 12-ാമത്തെ പ്രിൻസിപ്പിൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ അവർലി വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് പ്രത്യേകിച്ചും അവരുടെ എഫിഷ്യൻസി കൂട്ടാനുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. ഓക്കെ, അതുപോലെ തന്നെ അവർ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർ എത്ര എണ്ണമാണ് ഉണ്ടാക്കിയെന്നുള്ളത് നോക്കാതെ അവരുടെ ക്വാളിറ്റി നോക്കുക. ഓക്കെ, പിന്നെ ഈ പറയുന്ന പോലെ അവരുടെ ഒരു വർക്ക് പെർഫോമൻസ് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ആനുവൽ മെറിറ്റ് റേറ്റിങ്ങും അതുപോലെ മാനേജ്മെൻറ്റ് ബൈ ഒബ്ജക്റ്റീവ്സ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. അതൊക്കെ മൊത്തത്തിൽ അബോളിഷ് ചെയ്തിട്ട്, ഇല്ലാതാക്കിയിട്ട് അവരുടെ റോൾ ശരിക്കും നല്ല ക്വാളിറ്റി ആയിട്ട് പെർഫോം ചെയ്യാനുള്ള തടസ്സങ്ങൾ അതെന്തൊക്കെയാണ് വെച്ചാൽ അതൊക്കെ മാറ്റുക. ഓക്കെ, ക്വാളിറ്റി പ്രിഫറൻസ് കൊടുക്കുക. പിന്നെ വളരെ ശക്തമായിട്ട് തന്നെ ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. പിന്നെ ആ കമ്പനികളിലെ എല്ലാവരും ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. ട്രാൻസ്ഫോർമേഷൻ എല്ലാവരുടെ ജോബിലും ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഡിമിങ്ങിൻ്റെ 14 പ്രിൻസിപ്പിൾസ്, ക്വാളിറ്റി പ്രിൻസിപ്പിൾസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന നമ്മളുടെ ക്വാളിറ്റി മോഡൽ എന്ന് പറയുന്നത് ISO 9000 മോഡലാണ്.
ISO 9000 ഫാമിലി അതിൽ ഒരുപാട് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഇതിൽ നമുക്ക് ക്വാളിറ്റി മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പല ആസ്പെക്ട്സും വരുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ISO നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയാം. ഇതിലുള്ള സ്റ്റാൻഡേർഡ്സ് എല്ലാം ഈ പറയുന്ന കമ്പനീസിനും ഓർഗനൈസേഷൻസിനും ഒരുപാട് ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഗൈഡൻസും ടൂൾസും കൊടുക്കുന്നുണ്ട്. സോ അത് ഫോളോ ചെയ്യുന്നത് വഴി കമ്പനീസിനും ഓർഗനൈസേഷൻസിനും അവരുടെ പ്രോഡക്റ്റും സർവീസും കൺസിസ്റ്റൻ്റ് ആയിട്ട് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആക്കാനും ഉറപ്പുവരുത്താനും അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും അവർക്ക് സാധിക്കുന്നുണ്ട്. ഈ ISO 9000 ഫാമിലിയിൽ ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട സ്റ്റാൻഡേർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ISO 9001:2008 ഈ സ്റ്റാൻഡേർഡ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ റിക്വയർമെൻറ്റ്സിൻ്റെ എന്തൊക്കെയാണ് വേണ്ടത് അത് സൂചിപ്പിക്കുന്നതാണ് ഈ സ്റ്റാൻഡേർഡ്സ്. പിന്നെ ISO 9000:2005 നമ്മളുടെ ഈ പറയുന്ന ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ബേസിക് കൺസെപ്റ്റ്സ് ഉൾക്കൊള്ളുന്നതാണ് ഈ സ്റ്റാൻഡേർഡ്. അതിൽ നമ്മൾ യൂസ് ചെയ്ത ലാംഗ്വേജ് ടെക്നിക്കൽ ലാംഗ്വേജ്. പിന്നെ ISO 9004:2009 ഇതിൽ എങ്ങനെയാണ് ക്വാളിറ്റി മാനേജ്മെൻറ്റ് സിസ്റ്റം കുറേ കൂടി എഫിഷ്യൻ്റ് ഇഫക്റ്റീവ് ആക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ സ്റ്റാൻഡേർഡിൽ പ്രതിപാദിക്കുന്നത്. പിന്നെ ISO 19011:2011 ഇത് നമ്മളുടെ ഈ ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്റ്റേണൽ ഇൻറ്റേർണൽ ഓഡിറ്റിംഗ് നടത്തുന്നതിനുള്ള ഗൈഡ് ലൈൻസ് ആണ് കൊടുക്കുന്നത്. ക്വാളിറ്റി മാനേജ്മെൻറ്റ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്റ്റേണൽ ഇൻറ്റേർണൽ ഓഡിറ്റിങ്ങിൻ്റെ ഗൈഡ് ലൈൻസ് ആണ് 19011:2011 തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ISO 9000 സ്റ്റാൻഡേർഡ്സ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് TQM X മോഡൽ. ഇത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ച് ആണ്. ഇതൊരു കൺസെപ്ഷൽ മോഡലാണ്. ഇതിൽ കുറച്ച് സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് ഉണ്ട്. അത് ലോജിക്കലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള സ്റ്റെപ്സാണ്. ഇത് നമുക്ക് നമ്മുടെ ക്വാളിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർ ഗൈഡ് ലൈൻസ് ആണ് ഈ സ്റ്റെപ്പുകൾ നമുക്ക് തരുന്നത്. ഇത് വളരെ സിമ്പിൾ ലോജിക്കാണ്, വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു TQM ഇംപ്ലിമെൻറ്റേഷനാണ്. സോ ഒരു ഓർഗനൈസേഷനിൽ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെൻറ്റ് കൊണ്ടുവന്ന് ചേഞ്ചസ് വരുത്താനായിട്ട് ഈ ഒരു TQM X മോഡൽ വളരെ ഇഫക്റ്റീവ് ആണ്. ഓക്കെ, സോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ ഗൈഡ് ലൈൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെൻറ്റ് ഉറപ്പുവരുത്താനായിട്ട് പറ്റും.